ഇന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ക്വിഷി ചെയ്തെടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ സംഭവം വാങ്ങാണ്ടി എന്ന് ആരും വിചാരിക്കേണ്ട. അതൊരു സ്പോഞ്ചാണ് കേട്ടോ. മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഫേസിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്പോഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് സ്ക്വിഷി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിനൊരു പേപ്പർ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഡിസൈൻ വരച്ചു കൊടുക്കാം. ഏതെങ്കിലും ഒരു ക്യാരക്ടറോ അങ്ങനെ എന്തെങ്കിലും പിക്ചർ വരച്ചു കൊടുക്കുക. ഹലോ കിറ്റി പോലെയുള്ള ഒരു ക്യാരക്ടറാണ് കേട്ടോ ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സംഭവം കുറച്ച് നാൾ മുന്നേ ട്രെൻഡിങ് ആയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കി നോക്കണമെന്ന്. പക്ഷേ അതിനുള്ളിൽ ഫില്ല് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പഞ്ഞോ ഇതുപോലുള്ള സ്പോഞ്ചോ ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും അത് ഉണ്ടാക്കാതെ നീട്ടി വെച്ചത്. പിന്നെന്താ അതിനനുസരിച്ചുള്ള കളറൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കളർ ചെയ്യുമ്പോൾ എൻ്റെ കടലാസ് കുറച്ച് കീറിപ്പോയിട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കട്ടിയുള്ള പേപ്പർ യൂസ് ചെയ്യുക. ഞാൻ ക്രേപ്പ് പേപ്പർ ആയതുകൊണ്ട് പെട്ടെന്ന് അതിനെ കീറിപ്പോയി. പിന്നൊക്കെ കഴിഞ്ഞ് കളറിങ്ങും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടാപ്പ് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ക്വിഷി ഇവിടെ റെഡിയായി. ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉപകാരമൊന്നുമില്ല. വെറുതെ നമുക്ക് ഇങ്ങനെ ഞെക്കി കളിക്കാം, അത്രേ ഉള്ളൂ. നമുക്ക് ദേഷ്യം പിടിച്ചിരിക്കുന്ന ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സംഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അതിലിങ്ങനെ പ്രസ് ചെയ്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യമൊക്കെ മാറി കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.